بسم الله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له نشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إن الذين يحبون أن تشيع الفاحشة في الذين آمنوا لهم عذاب أليم لهم عذاب أليم في الدنيا والآخرة والله يعلم وأنتم لا تعلمون ولولا فضل الله عليكم ورحمته وأن الله رؤوف رحيم صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم وصل على جميع الأنبياء وآلهم والصحابة الكرام أجمعين ولما قسى قلبي وضاقت مذاهبي جعلت رجائي نحو عفوك سلما تعلمني ذنبي فلما قرنته بعفوك ربي كان عفوك أعظما നാട്ടിലെ കാരണവന്മാർ എന്റെ ശബ്ദം ശ്രവിക്കുന്ന കുടുംബങ്ങന്മാരെ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒത്തുചേരൽ നാളെ ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കൂടെ ജന്നത്തുൽ നഈമിൽ ഒത്തുചേരാനുള്ള ഒരു കാരണമായി നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. സ്റ്റേജിൽ ലൈറ്റ് കൂടിയത് കൊണ്ടാണോ എന്നറിയില്ല, സദസ് കാണാൻ കഴിയുന്നില്ല. ഈ ലൈറ്റ് അല്പ സദസ്സിൽ തിരിച്ചു വെച്ച് നോക്കിയാൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകാത്ത രൂപത്തിൽ വേണമെങ്കിൽ കുറച്ച് പൊന്തിച്ചു കൊടുത്താൽ മതി. ഇതുവരെ വെളിച്ചമില്ലാതെ പെട്ടെന്നൊരു വെളിച്ചം പോയിട്ടടിക്കുമ്പോൾ ചെറിയൊരു പ്രയാസം ഉണ്ടാവും. അവർക്ക് പ്രയാസമില്ലാത്ത രൂപത്തിൽ വെച്ച് വേണം കുറച്ച് പൊക്കുന്നതിനില്ല. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പ്രശ്നമുണ്ടോ?
ക്ലിയർലി. ദിക്റിനു വേണ്ടി ഒരുമിച്ചുകൂടിയ നമ്മെ അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ പൊരുത്തപ്പെട്ട ആക്രിയങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. തീരെ ഒളിച്ചില്ലാതായ സംശയം അധികം വേണ്ട, മൂത്തടിക്കാത്തൊരു മനുഷ്യൻ അല്ലാഹുവിന്റെ സിദ്ധികളിൽ ഏറ്റവും ഉത്കൃഷ്ടരാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ സർവസിദ്ധികളോടും ബുദ്ധിയെ നൽകാൻ വേണ്ടി ചോദിച്ചപ്പോ പല സിദ്ധികളും ബുദ്ധി ലഭിക്കുന്നതിനെ ഭയപ്പെട്ടു. ചിന്തിക്കാനുള്ള കഴിവ്, ആലോചിക്കാനുള്ള കഴിവ്, മനസ്സിലാക്കാനുള്ള കഴിവ് അല്ലാഹു തആല മനുഷ്യനിക്കാണ് നൽകിയത്. പല സൃഷ്ടികളുടെ മുന്നിലും ഈ ഒരു കഴിവിനെ റബ്ബ് സുബ്ഹാനഹു വതആല വെളിപ്പെടുത്തിയപ്പോൾ പല സൃഷ്ടികളും അത് ഏറ്റെടുത്തില്ല, അവർ ഭയപ്പെട്ടു. ബുദ്ധിയുള്ളവനായ, ചിന്താശേഷിയുള്ളവനായ, ആലോചിക്കാൻ കഴിവുള്ളവനായ ആ ചിന്തയുടെ പേരിൽ, ബുദ്ധിയുടെ പേരിൽ റബ്ബിന്റെ പാരത്രിക ലോകത്തന്നെ ചോദ്യം ചെയ്യപ്പെടുമെന്നവർ ഭയപ്പെട്ടു. അതുപോലെ മറ്റു സൃഷ്ടികൾ അതിനെ ഭയന്നു. അവർ പലരും റബ്ബിന്റെ മുന്നിൽ കീഴ്പ്പെട്ട് പറഞ്ഞു, അല്ലാ ബുദ്ധിയെ നൽകിയാൽ നിന്റെ പാരത്രിക ലോകത്ത് നീ ചോദ്യം ചെയ്യപ്പെടുന്ന സമയത്ത്, നീ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഞങ്ങളതിനെ ഭയപ്പെടുന്നു എന്ന് റബ്ബിന്റെ മുന്നിൽ അവർ സമ്മതിച്ച് പറഞ്ഞു. പക്ഷേ മനുഷ്യൻ ബുദ്ധിയെ വെളിവാക്കിയപ്പോൾ, മനുഷ്യന്റെ മുന്നിൽ ബുദ്ധിയെ കാണിച്ചു കൊടുത്തപ്പോൾ മനുഷ്യനാ ബുദ്ധിയെ സ്വീകരിക്കാൻ തയ്യാറായി. ബുദ്ധിയെ സ്വീകരിച്ച മനുഷ്യൻ ബുദ്ധിയുള്ളവനായി ജീവിക്കുമ്പോ യഥാർത്ഥത്തിലുള്ള ബുദ്ധിമാന്മാരുടെ കൂട്ടത്തിൽ പെടാൻ ശ്രദ്ധിക്കണം. ബുദ്ധി, ചിന്താശേഷി, ആലിക്കുതിക്കാനുള്ള കഴിവ് മറ്റുള്ള സിദ്ധികളെ മുന്നിൽ കാണിച്ചപ്പോ അവരെ റബ്ബിനെ ഭയന്ന്, പാരത്രിക ലോകത്ത് റബ്ബ് ഹിസാബ് ചെയ്യുന്നത് ഭയന്ന്, ചിന്താശേഷിയുള്ള ആളുകളെ റബ്ബിന്റെ മുന്നിൽ കോടതിയിലെത്തി ചോദ്യം ചെയ്യുന്ന രംഗമോർത്ത് പല സിദ്ധികളും കൈയൊഴിച്ചു. മനുഷ്യൻ അത് സ്വീകരിച്ചു. ആ സ്വീകരിച്ച് കഴിഞ്ഞ മനുഷ്യൻ യഥാർത്ഥത്തിലുള്ള ബുദ്ധിമാനാകണം. ആരാണ് യഥാർത്ഥത്തിലുള്ള ബുദ്ധിമാന്മാർ? ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബുദ്ധിമാന്മാരെ കുറിച്ച് പരിചയപ്പെടുത്തി, ചിന്തയുള്ളവരെ കുറിച്ച് പരിചയപ്പെടുത്തി, ഇന്നലില്ലാഹി ഇബാദൻ ഫുത്വന തല്ലഖു ദുനിയാ വഹബുൽ ഫീതനാ.
ബുദ്ധിമാന്മാർ, റബ്ബിന് ചില ബുദ്ധിമാന്മാരായ അടിമകളുണ്ട്. ആ റബ്ബിന്റെ സൃഷ്ടികളായ ചില അടിമകളുണ്ട്. അടിമകളെ പ്രത്യേകത എന്താണ്? തല്ലഖു ദുന്യ വഖഫുൽ ഫീതന. അവർ ദുന്യാവിനെ തൊലാക്ക് ചൊല്ലിയവരാണ്, ദുന്യാവിനെ കൈയൊഴിച്ചവരാണ്, ദുന്യാവിനെ ഇഷ്ടപ്പെടാത്തവരാണ്. വഖഫുൽ ഫീതന, ദുന്യാവിന്റെ ഫിത്നയെ ഭയപ്പെട്ടവരാണ്. ഫിത്ന എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്, ഞാനിപ്പോ വിശദീകരിക്കുന്നില്ല. ഫിത്ന ഉണ്ടാക്കാൻ ഇറങ്ങിയവർക്ക് ഏത് രൂപത്തിലും ഫിത്ന ഉണ്ടാക്കാൻ കഴിയും. ഫിത്ന ഉണ്ടാക്കാൻ ഏത് നല്ല കാര്യങ്ങളെയും പിടിച്ച് വളച്ചൊടിക്കാൻ കഴിയും. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രസംഗിക്കുമ്പോ പറഞ്ഞിട്ടുണ്ട്, ബഹുമാനപ്പെട്ട ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് ഇബ്നു ജബലി തങ്ങളെ യമനിലേക്ക് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ പ്രചരണവുമായി അയക്കുന്ന സമയം, യമനിലേക്ക് ബഹുമാനപ്പെട്ട മുആദ് ഇബ്നു ജബലി തങ്ങളെ യാത്രയാക്കുന്ന സമയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ട ശിഷ്യനെ യാത്രയാക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട ശിഷ്യനോ ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി ഹബീബായ നബിതങ്ങൾ അവിടുത്തെ പകരക്കാരനായി അയക്കുന്ന സമയമല്ലേ? ആ വലിയ സന്തോഷത്തിലാണ് മുആദ് ഇബ്നു ജബൽ. സഹാബത്തിന്റെ പേര് കേൾക്കുമ്പോ എന്താ ചെല്ലേണ്ടത് അറിയാത്തത് കൊണ്ടല്ലോ, ഞാൻ കേൾക്കാത്തത് കൊണ്ടാ. മുആദ് ഇബ്നു ജബൽ ഉറക്കെ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്രയാക്കുന്ന സന്തോഷത്തില്, പക്ഷേ താൽക്കാലികമായി ആ നബിതങ്ങളെ എനിക്ക് കാണില്ലല്ലോ എന്ന സങ്കടത്തിലുമാണ്. താൽക്കാലികമായെങ്കിലും നബിതങ്ങളോട് വിട പറയുമ്പോ കുറഞ്ഞ കാലം കാണാൻ കഴിയില്ലല്ലോ എന്ന വിഷമത്തിലാണ്, എന്ന ടെൻഷനിലാണ്. അങ്ങനെയല്ലേ സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ ജീവിച്ച സഹാബത്ത് നബിതങ്ങളെ കണ്ടിട്ട് ആശ തീർന്നിട്ടില്ല, നബിതങ്ങളെ കൂടെ ജീവിച്ചിട്ട് കൊതിമാറിയിട്ടില്ല, നബിതങ്ങളെ കൂടെ കഥയെ ജീവിച്ചിട്ട് കൊതി തീർന്നിട്ടില്ല. അതുകൊണ്ടല്ലേ സഹാബത്ത് രാത്രിയിൽ ഉറക്കമൊഴിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീടിന്റെ പരിസരത്ത് കാവല് നിൽക്കുകയാണ്, വീട്ടിന്റെ ചാരത്ത് കാവല് നിൽക്കുകയാണ്. എന്തിനാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ ഹബീബിന് വല്ല ഖിദ്മത്തും ചെയ്യാൻ അവസരം കിട്ടുമോ? ഇത് ചിന്തിച്ച് ബഹുമാനപ്പെട്ട മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള അതേ ചില സഹാബത്ത്, അതേ ഹബീബായ നബിതങ്ങളെ മറ്റു ചില സഹാബത്ത് വീട്ടിന്റെ പരിസരത്ത് കാവല് നിൽക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതങ്ങൾ ഇറങ്ങി വരുമ്പോ വളുവെടുക്കാനുള്ള വെള്ളം കൊടുക്കണം, ഇനി വല്ല ഖിദ്മത്തും ആവശ്യമാണെങ്കിൽ ഖിദ്മത്ത് ചെയ്തു കൊടുക്കണം. ചരിത്രം പലപ്പോഴും നിങ്ങൾ കേട്ടവരാണ്, ഞാനിപ്പോ വിശദീകരിക്കുന്നില്ല. ആ സമയത്തല്ലേ തഹജ്ജുദിന്റെ സമയം അടുക്കുന്ന സമയത്ത് പോലും വീട്ടിന്റെ പരിസരത്ത് വന്ന് ഉറക്കമൊഴിഞ്ഞ് കാവലിരിക്കുന്ന സഹാബ ചിലപ്പോൾ സുബ്ഹിന്റെ മുമ്പ് തന്നെ വീട്ടിന്റെ അകത്ത് വെച്ച് ഖുർആൻ ഓതുന്നത് കേൾക്കുന്നു. ശ്രദ്ധിച്ച് കേൾക്കുമ്പോ ഹരീവായ നബിതങ്ങൾ കരഞ്ഞുകൊണ്ട് ഖുർആൻ ഓതുകയാണ്. ഇരിക്കട്ടെ,
ആ നിലക്ക് നബി തങ്ങളെ തക്വ ഞാനത് പറയേണ്ടതില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വഴിപ്പെടൽ അത് ഞാൻ പറയേണ്ടതില്ലല്ലോ. പറഞ്ഞു വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പുലർച്ചെ ഉറക്കമൊഴിച്ച് ഖിദ്മത്തിയാൻ കാത്തുനിന്ന സഹാബത്ത് വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോ വെള്ളം എത്തിച്ചു കൊടുത്തപ്പോ സഹാബത്ത് ചോദിക്കുന്ന നബി തങ്ങളോട് എന്ത് ഖിദ്മത്ത് വേണം നബിയേ? നബി തങ്ങള് മാന്യനാണ്, ഖിദ്മത്ത് ചെയ്തവരെ വെറുതെ ആക്കൂല. അവര് ആഹ്റം പ്രതീക്ഷിച്ച് റബ്ബിന്റെ റിള പ്രതീക്ഷിച്ച് ഖിദ്മത്ത് ചെയ്യുന്നവരാണെങ്കിലും അവരോടും മാന്യമായ നിലക്ക് തിരിച്ചൊരു സന്തോഷത്തിന്റെ ചോദ്യം ചോദിക്കുകയും കൊടുക്കുകയും വേണം. അത് മാന്യന്മാരെ സ്വഭാവമാണ്, മാന്യതയുള്ളവരെ സ്വഭാവമാണ്. ഞാനിപ്പോൾ അതിലേക്ക് വിശദമായി കടക്കുന്നില്ല. അതിന്റെ പേരിൽ നമ്മൾ പിശുക്ക് കാണിക്കുന്നവരാകരുത്. നമുക്ക് വേണ്ടി നമ്മളെ സ്നേഹിച്ച് ഒരാള് വെള്ളം കൊണ്ടെത്തന്ന അയാളെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കാനെങ്കിലും നമുക്ക് സാധിക്കണം. ഒരാള് നമ്മളെ കാണുമ്പോ സ്നേഹിച്ച് കൈപിടിക്കുമ്പോ അവരെ മുഖത്ത് നോക്കി ചിരിക്കാൻ നമുക്ക് സാധിക്കണം. അത് വലിയ ധർമ്മമാണ്. അതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞത്? നിന്റെ മുഖത്തുള്ള പുഞ്ചിരി, നിന്റെ കൂട്ടുകാരനുള്ള പുഞ്ചിരി, അത് ധർമ്മമാണ്. നബി മുഹമ്മദുർ റസൂലുള്ളാഹി. ഇനി അതിനേക്കാൾ കൂടുതൽ ചെയ്തു കൊടുക്കേണ്ട സേവനമാണെങ്കിൽ, അത്ര വലിയ ഖിദ്മത്ത് ആണെങ്കിൽ അതിനനുസരിച്ച് തിരിച്ചു കൊടുക്കണം. ഞാനിപ്പോ ഇതിലേക്ക് വിശദമായി കടക്കുന്നില്ല. പറഞ്ഞു വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്തപ്പോ നബിയേ അങ്ങയുടെ കൂടെയുള്ളൊരു ജീവിതം സ്വർഗത്തിൽ വേണം, സ്വർഗത്തിൽ അങ്ങയുടെ കൂടെ ഒന്ന് ജീവിക്കാൻ കഴിയണം. അതാ ഞാൻ പറഞ്ഞത് കൂടെ ജീവിച്ചിട്ട് സഹാബത്തിന് കൊതി മാറിയിട്ടില്ല, കൂടെ ജീവിച്ച് മജീവിച്ചിട്ട് മതിയായിട്ടില്ല. ഖുലഖുഹു ആ നബിതങ്ങളുടെ സ്വഭാവം മഹദി ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞില്ലേ അൽ ഖുർആൻ അത് ദിദീ ഖുർആനായിരുന്നു. ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം ശരിയായ നിലക്കറിഞ്ഞ സഹാബത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം ശരിയായ നിലക്ക് നേരിട്ട് അനുഭവിച്ച സഹാബത്ത്, ആ സഹാബത്തിന് നബിതങ്ങളെ കൂടെ ജീവിച്ചിട്ട് കൊതി മാറിയിട്ടില്ല, നബിതങ്ങളെ കൂടെ ജീവിച്ചിട്ട് ആശ തീർന്നിട്ടില്ല, നബിതങ്ങളെ കൂടെ ജീവിച്ചിട്ട് മതിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ സഹാബത്തിന് അല്പസമയം പോലും നബിതങ്ങളോട് വിട്ടു നിൽക്കുന്നതിൽ വേദനയാണ്. അത് വെറും സഹാബത്തിന് മാത്രമല്ല, നബിതങ്ങളെ ചവിട്ടി നിന്ന് വെള്ളിയാഴ്ച ദിവസങ്ങളിലും അതേ അല്ലാത്ത ദിവസങ്ങളിലും അവിടുത്തെ കൈസ്പർശം തട്ടുന്ന, അവിടുത്തെ കാൽസ്പർശം കിട്ടുന്ന മിമ്പർ പോലും നബിതങ്ങളെ അതേ വിട്ടു നിൽക്കാൻ കഴിയാത്തതിന്റെ പേരിൽ കണ്ണുനീരൊഴുക്കിപ്പോയി. നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖുതുബക്ക് വേണ്ടി കയറുന്ന മിമ്പർ, അതുപോലെ അല്ലാത്ത അവസരങ്ങളിൽ ഉപയോഗ അത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന അല്ലെങ്കിൽ അല്ലാത്ത സമയങ്ങളിലും ആ ബറക്കത്താക്കപ്പെട്ട കൈയുടെ സ്പർശം കിട്ടുന്ന മിമ്പർ, ആ മിമ്പറെ മാറ്റാൻ വേണ്ടി തീരുമാനിച്ചു. ഒരു പുതിയ മിമ്പർ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലിന്റെ സ്പർശം കിട്ടിയ മിമ്പർ കരയുന്നു, ഇനി എന്റെ ഈ ശരീരത്തിലേക്ക് അവിടുത്തെ കാൽപാദങ്ങൾ സ്വീകരിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടില്ലേ? ഇത് ചിന്തിച്ച ആ മിമ്പർ നബിതങ്ങളെ വിളിച്ചു കരഞ്ഞതായി ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തിയില്ലേ?
ഹബീബ യസ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറഞ്ഞിരുന്ന കല്ലുകളെ കുറിച്ച് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം